Hello friends, welcome to Phoenix Academy for Excellence. So let's go ahead and start with today's daily vocab section. Okay. So without wasting many times, let's start with the video. So as I tell every day, please share, like, and subscribe if you like the video. Okay. So let's see the first word. The first word is dispel. Dispel means to remove fears, doubts, and false ideas, usually by proving them wrong or unnecessary. Okay. ഏതെങ്കിലും ഒരു നമ്മളതിൽ എന്തെങ്കിലും ഒരു പേടിയുണ്ട് അല്ലെങ്കിൽ ഡൗട്ട്സ് ഉണ്ട് അല്ലെങ്കിൽ ഫാൾസ് ഐഡിയാസ് ഉണ്ട് അതിനെ റിമൂവ് ചെയ്യുക എങ്ങനെ അത് തെറ്റാണെന്ന് പ്രൂവ് ചെയ്തിട്ട് അതിനാണ് ഡിസ്പെൽ എന്ന് പറയുന്നത്. ടു ഡിസ്പെൽ ആ ഡൗട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഡൗട്ട് അങ്ങനെ ഒരു കാര്യം ഇല്ലെന്നുള്ള കാര്യം പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഡൗട്ട് മാറും. ഓക്കെ, ഫാൾസ് ഐഡിയാസിനെ നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റും റോങ് എന്ന് അങ്ങനെ പ്രൂവ് ചെയ്തിട്ട് ആ ഫിയർ ഡൗട്ട് എന്നിട്ട് ഫാൾസ് ഐഡിയാസിനെ റിമൂവ് ചെയ്യണതാണ് ഡിസ്പെൽ എന്ന് പറയുന്നത്. സോ ഐ വുഡ് ലൈക്ക് ടു ഫസ്റ്റ് ഇവിടെ സ്റ്റേറ്റ്മെന്റ് പറയുന്നത് ഐ വുഡ് ലൈക്ക് ടു സ്റ്റാർട്ട് ദ സ്പീച്ച് ബൈ ഡിസ്പെല്ലിംഗ് എ ഫ്യൂ റൂമർ. അപ്പൊ ഈ റൂമർ തെറ്റാണെന്ന് പ്രൂവ് ചെയ്തിട്ടാണ് ഞാൻ എന്റെ സ്പീച്ച് സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സോ ദാറ്റ് ഹാവ് ബീൻ സ്പ്രെഡിങ് റീസെന്റ്. അപ്പോൾ റീസെന്റ് സ്പ്രെഡ് ആയിക്കൊണ്ടിരുന്ന റൂമേഴ്സിനെ തെറ്റാണെന്ന് പ്രൂവ് ചെയ്തുകൊണ്ടാണ് ഞാൻ എന്റെ സ്പീച്ച് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് ആള് പറയുന്നത്. നെക്സ്റ്റ് വൺ, ഇംപെർമനൻസ്. ഇംപെർമനൻസ് സിംപ്ലി പെർമനൻസ് എന്ന് പറഞ്ഞാൽ എപ്പോഴും ഉള്ളത്. ഇംപെർമനൻസ് എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ് ഓഫ് നോട്ട് ലാസ്റ്റിംഗ് ഫോർ എവർ, നോട്ട് ലാസ്റ്റിംഗ് ഫോർ എ ലോങ് ടൈം. അധികം കാലം ലാസ്റ്റ് ചെയ്യാത്ത അല്ലെങ്കിൽ എപ്പോഴത്തേക്കും ലാസ്റ്റ് ചെയ്യാത്ത ഒരു കാര്യമാണ് ഇംപെർമനൻസ്. പെർമനൻസിന്റെ നേരെ ഓപ്പോസിറ്റ്. ദ ഇംപെർമനൻസ് ആൻഡ് ഫ്രജിലിറ്റി ഓഫ് ലൈഫ്. നമ്മുടെ ലൈഫ് പെർമനന്റ് അല്ലല്ലോ, അപ്പോൾ ഫ്രജൈൽ ആണ്. നമുക്ക് എപ്പോൾ വേണോ നമുക്ക് എന്തോണം സംഭവിക്കാം. ദാറ്റ് ഈസ് വാട്ട് വി മീൻ ബൈ ഇംപെർമനൻസ് ആൻഡ് ഫ്രജിലിറ്റി ഓഫ് ലൈഫ്. ലൈഫിന്റെ പെർമനൻസ് അല്ലാത്തൊരു ഇത് ഞാൻ ഒരിക്കലും ലാസ്റ്റിംഗ് അല്ല, എന്നിട്ട് അത് ഫ്രജൈലോ ആണ്. സോ ദാറ്റ് ഈസ് വാട്ട് വി മീൻ ബൈ ദാറ്റ്. ഷീ സേസ് ദാറ്റ് ഹെർ പെയിന്റിംഗ്സ് റിപ്രസെന്റ് ദ ഇംപെർമനൻസ് ഓഫ് എവറിഥിങ്. സോ അവളുടെ പെയിന്റിംഗ് എന്താണ് റിപ്രസെന്റ് ചെയ്യണത്? ഇംപെർമനൻസ് ഓഫ് എവറിഥിങ്. ഏതൊരു കാര്യം ഉണ്ടെങ്കിൽ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഏതൊരു കാര്യം സ്റ്റാർട്ട് ആയിട്ടുണ്ടെങ്കിൽ അത് എൻഡ് ആവും. That means that it's not going to last forever. അതാണ് റിപ്രസെന്റ് ചെയ്യുന്നത് അവളെ പെയിന്റിംഗ്. ദാറ്റ് ഈസ് സംതിങ് എവറിഥിങ് വിൽ എൻഡ് വൺ ഡേ. നെക്സ്റ്റ് വൺ, പ്രീസേജ്. പ്രീസേജ് എന്ന് പറഞ്ഞാൽ എന്താണ്? ടു ഷോ ഓർ സജസ്റ്റ് ദാറ്റ് സംതിങ് അൺപ്ലസന്റ് വിൽ ഹാപ്പൻ. അപ്പൊ എന്തെങ്കിലും അൺപ്ലസന്റ് സംഭവിക്കും എന്ന് കാണിക്കുകയോ അല്ലെങ്കിൽ സജസ്റ്റ് ചെയ്യോ ബിഹേവിയറിൽ നമ്മളത് കാണിച്ചു കൊടുക്കുക. അത് ഇൻഡയറക്ട്ലി കാണിക്കുകയാണെങ്കിലും നമ്മൾ എന്ത് പറയും? പ്രിസേജ് എന്ന് പറയും. ടു ഷോ ഓർ സജസ്റ്റ് ദാറ്റ് സംതിങ് ഓഫൻ അൺപ്ലസന്റ് will happen. Okay, unpleasant ആയിട്ട് എന്തെങ്കിലും കാര്യം സംഭവിക്കും എന്നുള്ള കാര്യം കാണിക്കുക. But still the economy is not showing signs of any excesses that normally presage a recession. Okay, so economy എന്ത് ചെയ്യുന്നില്ല? ഒരു റിസെഷനിൽ സംഭവിക്കുന്ന ഒരു അൺപ്ലസന്റ് കാര്യം ആ ഇക്കണോമി ഇപ്പോഴും എന്ത് ചെയ്യുന്നില്ല? അത് കാണിക്കുന്നില്ല. ഓക്കെ, ഏതെങ്കിലും ഒരു റിസെഷനെ പൊതുവെ എന്താണ്? ഇറ്റ് സജസ്റ്റ് ദാറ്റ് സംതിങ് അൺപ്ലസന്റ് വിൽ ഹാപ്പൻ ബിക്കോസ് ഓഫ് ദ റിസെഷൻ വളരെയധികം ആൾക്കാരെ എഫക്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഇക്കണോമി എന്ത് ചെയ്യുന്നില്ല? അതിൻ്റെ അതേ ഒരു സയൻസും അത് കാണിക്കുന്നില്ല. അതിനെ കൊണ്ടുണ്ടാകുന്ന എക്സസ് എന്ന് പറഞ്ഞാൽ അതിനെ കൊണ്ടുണ്ടാകുന്ന പ്രോബ്ലംസ് ഒന്നും അതിൽ കാണിക്കുന്നില്ല. നെക്സ്റ്റ് വൺ, ominous. ഇതും അതായത് ഓൾമോസ്റ്റ് അതേ മീനിങ് തന്നെയാണ്. ഇൻ എ വേ ദാറ്റ് സജസ്റ്റ് ദാറ്റ് സംതിങ് അൺപ്ലസന്റ് ഈസ് ലൈക്ലി ടു ഹാപ്പൻ. ominous മീൻസ് എ വേ that suggests that something unpleasant is likely to happen. എന്തെങ്കിലും അൺപ്ലസന്റ് സംഭവിക്കാൻ സാധ്യത ഉണ്ടെന്നുള്ള കാര്യം സജസ്റ്റ് ചെയ്യുന്നത്. I went to the kitchen and found him lying ominously still on the floor. അപ്പോൾ ഞാൻ കിച്ചണിൽ പോയപ്പോൾ അവൻ എന്ത് ചെയ്തിട്ടുണ്ട്? ഞാൻ അവനെ തറ കിടക്കുന്ന കണ്ടു. ആൻഡ് വിച്ച് സജസ്റ്റ് ദാറ്റ് അവൻ എന്തോ സംഭവിക്കാൻ പോകുന്നുണ്ട്. ദാറ്റ് മീൻസ് സംതിങ് വാസ് നോട്ട് നോർമൽ, ഹി വാസ് നോട്ട് വെൽ ഓർ വാട്ട് എവർ ഇറ്റ് ഇസ്. അത് കണ്ടപ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. ദാറ്റ് ഇസ് വാട്ട് വി മീൻ ബൈ ominously still lying. ദാറ്റ് മീൻസ് സംതിങ് unpleasant was going to happen to him. Next one, incessant. Incessant എന്ന് പറഞ്ഞാൽ നെവർ എൻഡിങ്, നെവർ സ്റ്റോപ്പിംഗ്, എസ്പെഷ്യലി ഇൻ an annoying or unpleasant way. നമ്മൾ incessant rainfall എന്ന് പറയാറുണ്ട്. കണ്ടിന്യൂസ് ആയിട്ട് പെയ്തുകൊണ്ടേയിരിക്കും. ദാറ്റ് ഇസ് വാട്ട് വി മീൻ ബൈ ഇൻസെസെന്റ് റെയിൻഫോൾ. നെവർ എൻഡിങ് എന്ന് പറഞ്ഞാൽ ലിറ്ററലി നെവർ എൻഡിങ് എന്നല്ല, പക്ഷേ ചില സമയത്ത് നമുക്ക് മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ തോന്നും നമുക്ക് മണിക്കൂറോളം പെയ്തുകൊണ്ടിരിക്കുമ്പോൾ വി കോൾ ഇറ്റ് ആസ് ഇൻസെസെന്റ് റെയിൻഫോൾ. ഇൻസെസെന്റ് റെയിൻ, ഇൻസെസെന്റ് നോയ്സ്, ഇൻസെസെന്റ് കംപ്ലൈൻറ്റ്സ്, ഇതെല്ലാം എന്ന് പറഞ്ഞാൽ സ്റ്റോപ്പ് ആവാത്ത കണ്ടിന്യൂസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ് ഇൻസെസെന്റ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് വൺ, കോൺഫ്ലഗ്രേഷൻ. കോൺഫ്ലഗ്രേഷൻ എന്ന് പറഞ്ഞാൽ ലാർജ് ഫയർ ദാറ്റ് കോസസ് എ ലോട്ട് ഓഫ് ഡാമേജ്. ദറ്റ് ഇസ് ലിറ്ററൽ മീനിങ് ഓഫ് ഇറ്റ്. ഒത്തിരി ഡാമേജ് ഉണ്ടാക്കുന്ന ലാർജ് ഫയറിനാണ് കോൺഫ്ലഗ്രേഷൻ എന്ന് പറഞ്ഞത്. അതേപോലെ തന്നെ ലാർജ് ആൻഡ് വയലന്റ് ഇവന്റ്സ് സച്ച് ആസ് വാർ ഇൻവോൾവിംഗ് എ ലോട്ട് ഓഫ് പീപ്പിൾ. ഒത്തിരി ആൾക്കാർ ഇൻവോൾവ് ആയിട്ടുള്ള വലിയ ഇവന്റ്, ലാർജും വയലന്റ് ആയിട്ടുള്ള ഇവന്റ്, ഫോർ എക്സാമ്പിൾ വാർ, അതിനാണ് കോൺഫ്ലഗ്രേഷൻ എന്ന് പറയുന്നത്. ദ ഗവൺമെന്റ് ഹസ് ടേൺ ദ മൈനർ ലോക്കൽ പ്രോബ്ലം ഇൻ ടു ഫുൾ ബ്ലോൺ റീജിയണൽ കോൺഫ്ലഗ്രേഷൻ. അപ്പൊ ഈ ഗവൺമെന്റ് എന്ത് ചെയ്തു? വളരെ മൈനർ ആയിട്ടുള്ള ഒരു ലോക്കൽ പ്രോബ്ലമിനെ അതിനങ്ങ് പെരുക്കി എന്താക്കി? റീജിയണൽ കോൺഫ്ലഗ്രേഷൻ ആക്കി, ഒരു വാർ ലൈക്ക് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്തു. ഓക്കെ, ദാറ്റ് ഇസ് വാട്ട് വി മീൻ ബൈ. നമുക്കിപ്പോൾ അറിയാലോ, നമ്മളിവിടെ കമ്മ്യൂണൽ വയലൻസസ് ചെറിയ രണ്ട് ആൾക്കാർ തമ്മിൽ പേഴ്സണൽ കാര്യം കൊണ്ട് അടികൂടിയതായിരിക്കാം. പക്ഷേ ജസ്റ്റ് ഒരു കോയിൻസിഡന്റ് ഒരാൾ ഹിന്ദു മുസ്ലിം ആയി കഴിഞ്ഞാലും പൊളിറ്റിക്കൽ പാർട്ടീസ് അതിനെ കുത്തി ഇളക്കി എന്താവും? രണ്ട് കമ്മ്യൂണിറ്റീസ് തമ്മിൽ അടി ഉണ്ടാക്കാം. സോ ദാറ്റ് ഇസ് വാട്ട് വി മീൻ ബൈ കോൺഫ്ലഗ്രേഷൻ. നെക്സ്റ്റ് വൺ, പ്രൊപ്പൗണ്ട്. പ്രൊപ്പൗണ്ട് എന്ന് പറഞ്ഞാൽ ടു സജസ്റ്റ് എ തിയറി, ബിലീഫ് ഓർ ഒപ്പീനിയൻ ഫോർ അതർ പീപ്പിൾ ടു കൺസിഡർ. അപ്പോൾ ഒരാൾ അയാളുടെ ഐഡിയാസോ തിയറീസോ പുതിയൊരു തിയറി കൊണ്ടുവരികയാണ്. അത് മറ്റുള്ളവർ കൺസിഡർ ചെയ്യുക, മറ്റുള്ളവർ അത് അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് അത് എന്താണ് ഒപ്പീനിയൻ എന്ന് പറയാൻ വേണ്ടിയുള്ള തിയറീസ് ആണ്. ഓക്കെ, പലരും പല തിയറീസും കൊണ്ടുവരുന്നതിന് പ്രൊപ്പൗണ്ട് ദ തിയറീസ് എന്നാണ് പറയുന്നത്. ഓക്കെ,
So it was Ptolemy who propounded the theory that Earth was at the center of the universe. അപ്പോൾ ടൊലേമി എന്നുള്ള ആളാണ് ഈ തിയറി കൊണ്ടുവന്നത്, ദാറ്റ് ഈസ് എർത്ത് യൂണിവേഴ്സിന്റെ സെന്ററിലാണ്. അങ്ങനെ തിയറി കൊണ്ടുവന്നത് ഈ ടൊലേമി എന്ന് പറഞ്ഞ ആളാണ്. ഓക്കെ, പ്രൊപ്പൗണ്ട് ചെയ്തത്, ഇനിഷ്യേറ്റ് ചെയ്തത്. Poised means to generally remain calm or stable. It is an act. Sorry, if an object or a part of your body is poised, it is completely still but ready to move at any point. അപ്പോൾ അത് വളരെ കാം ആണ്, സ്റ്റിൽ ആണ്, പോയിസ്ഡ് ആണ് അർത്ഥം. ആൻഡ് അത് ഏത് സമയത്താണ് മൂവ് ചെയ്യാം. So my pencil was poised over the page, ready to take down her words. അപ്പോൾ പെൻസിൽ എന്താണ്, നമ്മളിപ്പം പലപ്പോഴും നമ്മൾ ബുക്കിന്റെ പുറത്ത് ഇങ്ങനെ വെച്ചോണ്ടിരിക്കും പെൻസിൽ. അപ്പോൾ അത് കാം ആൻഡ് സ്റ്റിൽ ആയിട്ട് അവിടെ ഇരിക്കുകയാണ്. എന്നിട്ട് എപ്പോഴാണ് നോട്ട്സ് പറയുന്നത് അപ്പോഴെഴുതി നമ്മൾ എഴുതിയെടുക്കാൻ തയ്യാറാണ്. ദാറ്റ് ഈസ് വാട്ട് വി മീൻ ബൈ പോയിസ്ഡ്. അത് നമ്മൾ ബിഹേവിയർ, പോയിസ്ഡ് ബിഹേവിയർ, കാം ബിഹേവിയർ, സ്റ്റിൽ ബിഹേവിയർ എന്നാണ്. Ready to do a particular thing at any moment. So the company is poised to launch its new advertising campaign, showing very calm and controlled behavior. Yeah, നമ്മളെ ഏതെങ്കിലും ഒരു കാര്യം എപ്പോഴാണോ ചെയ്യാൻ തയ്യാറാവുന്നതിനെ പോയിസ്ഡ് എന്ന് പറയാം. അതേപോലെ ഷോയിങ് കാം ആൻഡ് കൺട്രോൾ ബിഹേവിയറിനെയും പോയിസ്ഡ് എന്ന് പറയാം. So that is what we mean by poised here. That is, we are prepared, we are calm, still we are prepared to do something if needed. Okay, that is what we mean by poised. അടുത്ത mired എന്ന് പറഞ്ഞാൽ എന്താണ്, to be involved. That, for example, നമ്മളിപ്പം പറയില്ലേ, ഇടയ്ക്ക് വെച്ച് ഷാറുഖ് ഖാന്റെ മകന്റെ പുറത്ത് കുറെ കോൺട്രവേഴ്സീസ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. So we can say that ഷാറുഖ് ഖാൻസ് son, that is Aryan Khan, was involved in controversy എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ കോംപ്ലിക്കേറ്റഡ് പറഞ്ഞാൽ mired in controversies, that is entangled in controversies. പല രീതിയിലുള്ള കോൺട്രവേഴ്സീസ് അയാളെ പുറത്ത് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. So that is what we mean mired in controversies. To be involved in a difficult situation, especially for a long period of time. Okay, so peace talk was mired in bureaucracy. അപ്പോൾ ഈ പീസ് ടോക്ക് എന്താണ്, mired in bureaucracy എന്ന് പറഞ്ഞാൽ, ബ്യൂറോക്രസി നിങ്ങൾക്ക് അറിയാലോ, വാട്ട് ഹാപ്പൻസ് ഇസ് ബ്യൂറോക്രസി ഡിപ്ലോമാറ്റിക് രീതിയിലുള്ള സൊല്യൂഷൻ കണ്ടെത്താൻ നോക്കും. ആൻഡ് അതിൽ കുറെ പൊളിറ്റിക്കൽ ഗെയിംസും ഉണ്ട്. അപ്പോൾ ഈ പൊളിറ്റിക്കൽ ഗെയിംസിന്റെ കാരണം പലപ്പോഴും പീസ് ടോക്സ് രണ്ടുപേർക്കിടയിൽ പീസ് കണ്ടെത്താൻ പറ്റില്ല. കാരണം അവരെ പൊളിറ്റിക്കൽ ആസ്പിറേഷൻസ് കൂടെ നോക്കും. അടുത്ത ഇലക്ഷന്റെ സമയത്ത് അവർക്ക് എന്ത് ബെനിഫിറ്റ് ഉണ്ടാവണം, ഏതൊരു ഗവൺമെന്റ് ആയാലും ഇലക്ഷന്റെ സമയത്ത് ഒരു യുദ്ധം ഉണ്ടായി കഴിഞ്ഞാൽ അവർക്ക് അത് പേട്രിയോട്ടിസമിന്റെ പേരിൽ വോട്ട് പിടിക്കാൻ പറ്റും. അപ്പോൾ ആ സമയത്ത് പീസ് നടക്കാൻ സാധ്യത ഉണ്ടെങ്കിൽ അവർ എന്ത് ചെയ്യില്ല, അവർ നടത്തില്ല, മനഃപൂർവ്വം അതിനെ ആ പ്രശ്നം വളർത്തിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അത് ഈ പീസ് ടോക്സ് എന്തായിട്ടുണ്ട്, ആ ബ്യൂറോക്രസിയുടെ കളിയുടെ കാരണം എന്തായി, ആ ഡിഫിക്കൽട്ട് സിറ്റുവേഷനിൽ അങ്ങനെ നിലനിൽക്കുകയാണ് കുറെ നീണ്ട കാലാവധിയിൽ. ദാറ്റ് ഇസ് വാട്ട് വി മീൻ ബൈ mired in bureaucracy. Garner, that is to gather support, to collect something usually after much work or difficulty. Garner support എന്ന് പറഞ്ഞാൽ gather support, garner something എന്ന് പറഞ്ഞാൽ gather ചെയ്യുക അല്ലെങ്കിൽ കളക്ട് ചെയ്യുക ഒത്തിരി ഹാർഡ് വർക്ക് ശേഷം. Coppola garnered several Oscar awards for The Godfather. ദ ഗോഡ്ഫാദർ എന്ന മൂവി ഉണ്ട്, അതിനുവേണ്ടി ഒത്തിരി ഓസ്കേഴ്സ് എന്ത് ചെയ്തിട്ടുണ്ട്, കൊപ്പോല എന്ന് പറഞ്ഞ ആള് ഗാർണർ ചെയ്തു. ദാറ്റ് ഇസ് ഹി കളക്റ്റഡ് ഇറ്റ്, ഗാതേർഡ് ഇറ്റ് ആഫ്റ്റർ ഡിഫിക്കൽട്ട് ഓർ ഹാർഡ് വർക്ക്. നെക്സ്റ്റ് വൺ, ഡിസ്അറേ എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ് ഓഫ് കൺഫ്യൂഷൻ ആണ്. ഓക്കെ, സ്റ്റേറ്റ് ഓഫ് ബീങ് കൺഫ്യൂസ്ഡ് ആൻഡ് ഹാവിംഗ് നോ ഓർഗനൈസേഷൻ ഓർ ബീങ് അൺടൈഡി. നമുക്ക് ഒന്നും മനസ്സിലാവാത്ത ഒരു സിറ്റുവേഷൻ, വളരെ കൺഫ്യൂസ് ആയിട്ടുള്ള സിറ്റുവേഷൻ ആണ്. വി കോൾ ഇറ്റ് ആസ് I am in a disarray. Okay, ever since the oil crisis, the industry has been in a state of disarray. അപ്പോൾ ഓയിൽ ക്രൈസിസ് ഉണ്ടായത് തൊട്ടും പോലെ എല്ലാ ഇൻഡസ്ട്രീസിന് ഓയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ആ സമയത്ത് തൊട്ട് ഇൻഡസ്ട്രി എന്താണ്, കൺഫ്യൂഷൻ ആണ്. കാരണം ഈ പ്രൈസസ് എപ്പോഴും ഫ്ലക്ച്വേറ്റ് ആയിക്കൊണ്ടിരിക്കും. ഓയിൽ ക്രൈസിസ് ഉണ്ടായി കഴിഞ്ഞാൽ എപ്പോഴും പ്രൈസ് കൂടും. അപ്പോൾ അത് ഇൻഡസ്ട്രിക്ക് വളരെയധികം പ്രശ്നം ക്രിയേറ്റ് ചെയ്യുന്ന കാര്യമാണ്. സോ ദാറ്റ് ഇസ് വാട്ട് ദേ ആർ, ദാറ്റ്സ് വൈ ദേ ആർ ഇൻ കൺഫ്യൂഷൻ, ഡിസൈഡ്. ഇംപാസ് എന്ന് പറഞ്ഞാൽ രണ്ടുപേർക്കിടയിൽ ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റില്ല എന്നുള്ളൊരു സ്റ്റേജ് എത്തില്ലേ, എന്നാൽ ഇനി അവർ തമ്മിൽ ഒരു ബ്രേക്ക് ത്രൂ ഉണ്ടാവില്ല, അവര് അങ്ങനത്തെ രീതിയിൽ എത്തി. ദാറ്റ് ഇസ് വാട്ട് വി മീൻ ബൈ ഇംപാസ്. ബ്ലോക്കേജ് ആണ് കംപ്ലീറ്റ് ആയിട്ട്. സിറ്റുവേഷൻ ഇൻ വിച്ച് പ്രോഗ്രസ് ഇസ് ഇമ്പോസിബിൾ, എസ്പെഷ്യലി ബിക്കോസ് ദ പീപ്പിൾ ഇൻവോൾവ് കനോട്ട് അഗ്രി. അങ്ങോട്ടും ഇങ്ങോട്ടും അവർക്ക് അവർ പറഞ്ഞ പോയിന്റ്സ് സമ്മതിക്കാൻ പറ്റുന്നില്ല. ജനറലി ഇപ്പം നമ്മൾ ഫാമിലിയിൽ ഹസ്ബൻഡ് വൈഫിന്റെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ ഇങ്ങനെ ആർഗ്യുമെന്റ്സ് ഓരോരുത്തർ ഈഗോ പിടിച്ചോണ്ടിരിക്കും ആൻഡ് രണ്ടുപേരും കാര്യം സമ്മതിച്ചു കൊടുക്കില്ല. ആൻഡ് ദെൻ ആ സിറ്റുവേഷൻ അല്ലെങ്കിൽ ആ റിലേഷൻ മുമ്പോട്ട് പോകാൻ പറ്റാത്ത ഒരു സ്റ്റേജ് എത്തും. ദാറ്റ് ഇസ് വാട്ട് വി മീൻ ബൈ ഇംപാസ്. ദ ഡിസ്പ്യൂട്ട് ഹാഡ് റീച്ച്ഡ് an impasse as neither side could compromise. അപ്പോൾ രണ്ട് സൈഡിൻ്റെ ഇടയ്ക്ക് ഡിസ്പ്യൂട്ട് ഉണ്ട്. എന്നിട്ട് ആ ഡിസ്പ്യൂട്ട് എന്തായി, ഹാസ് റീച്ച്ഡ് an impasse. കാരണം എന്താണ്, രണ്ടുപേർക്കും എന്ത് ചെയ്യാൻ പറ്റില്ല, കോംപ്രമൈസ് ചെയ്യാൻ പറ്റുന്നില്ല. രണ്ടുപേരും അവരെ സ്റ്റാൻഡിൽ നിൽക്കുകയാണ്. എന്നിട്ട് ആ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, പ്രോഗ്രസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള സ്റ്റേജ് ആണ്. ദാറ്റ് ഇസ് വാട്ട് വി മീൻ ബൈ ഇംപാസ്. അടുത്ത പ്രൂഡന്റ് മീൻസ് കെയർഫുൾ ആൻഡ് അവോയ്ഡിങ് റിസ്ക്. നമ്മൾ കെയർഫുൾ ആയിരിക്കുന്നത് റിസ്ക് അവോയ്ഡ് ചെയ്യുന്നതാണ് പ്രൂഡന്റ് എന്ന് പറയുന്നത്. ഇറ്റ് ഈസ് ഓൾവേസ് പ്രൂഡന്റ് ടു റീഡ് എ കോൺട്രാക്ട് കെയർഫുള്ളി ബിഫോർ സൈനിങ് ഇറ്റ്. നമ്മൾ ഈ ഇൻഷുറൻസും മറ്റേലൊക്കെ പറയില്ലേ, റീഡ് ദ ഓഫർ ഡോക്യുമെന്റ്സ് കെയർഫുള്ളി. സോ അത് അവർ പറയണതാണ്, ഇറ്റ് ഈസ് ഓൾവേസ് അഡ്വൈസബിൾ എന്നാണ്. ഓക്കെ, it is always prudent to read the contract carefully. That is, it is always better or advisable to be careful and to avoid risk by reading the contract carefully. Okay, നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പല പ്രശ്നങ്ങളും ഒഴിവാക്കാം. അടുത്ത overwhelming is difficult to fight against അല്ലെങ്കിൽ very great or strong.
Overwhelming support എന്ന് പറഞ്ഞാൽ great support. എന്നിട്ട് overwhelming urge. ഇപ്പോൾ സപ്പോസ് എനിക്ക് ഞാൻ പറയണ I have an overwhelming urge to drink liquor. Okay, I have an overwhelming, എനിക്ക് ഉണ്ടെന്നല്ല ഞാൻ പറയണ, but yeah, I have an overwhelming urge. Urge എന്ന് പറഞ്ഞാൽ ആ ഒരു വേണമെന്നുള്ള ത്വര എന്ന് പറയണില്ല. Yeah, അത്രയ്ക്ക് എനിക്ക് വേണമെന്ന് തോന്നുന്നുണ്ട്. So I am not able to fight against it. That is what we mean by overwhelming urge to have something. Okay, so അതൊരു പേഴ്സന്റെ കാര്യത്തിലും ആവാം, ഒരു ഒബ്ജക്റ്റിന്റെ കാര്യത്തിലും ആവാം, എന്തുവാണോ ആവാം. She felt an overwhelming urge or desire or need to tell someone about what had happened. അപ്പോൾ അവൾക്ക് അവളോട് സംഭവിച്ച കാര്യം പറയാൻ വേണ്ടിയുള്ള ഓവർവെൽമിങ്, വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഡിസയർ അവൾക്ക് ഉണ്ടായിരുന്നു. അത് അവൾക്ക് ഫൈറ്റ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. ഡിഫിക്കൽട്ട് ടു ഫൈറ്റ് അഗേൻസ്റ്റ്. അപ്പോൾ ആ ഡിസയറിനെ അവൾക്ക് നിർത്തി വെക്കാൻ പറ്റില്ല. ഷീ വാണ്ടഡ് ടു ടെൽ ഇറ്റ്. ഓക്കെ, എന്തോ കാരണം കൊണ്ട് പറയാതിരിക്കുകയാണ്, പക്ഷെ അത് പറയണം നമുക്ക് ഉള്ളിൽ നിന്ന് തോന്നിക്കൊണ്ടിരിക്കുകയാണ്. സോ ഓവർവെൽമിങ് ഡിസയർ മീൻസ് എ സ്ട്രോങ് ഡിസയർ. അതേ മീനിങ് തന്നെയാണ് ഇവിടെയുള്ള വെരി സ്ട്രോങ് ഓർ വെരി ഗ്രേറ്റ്. ആൻഡ് ഓവർവെൽമിങ് മെജോറിറ്റി മീൻസ് സ്ട്രോങ് മെജോറിറ്റി ഇൻ ഫേവർ ഓഫ് ഫോർ ദ പ്രപ്പോസൽ. ഓക്കെ, സോ വളരെ സ്ട്രോങ് മെജോറിറ്റി എന്നുള്ള അർത്ഥം. നെക്സ്റ്റ് വൺ, profligate. Profligate means spending money or using something in a way that wastes it and is not wise. അപ്പോൾ പൈസയോ വേറെ എന്തെങ്കിലും കാര്യം വേസ്റ്റ്ഫുൾ ആയിട്ട് സ്പെൻഡ് ചെയ്യുക അല്ലെങ്കിൽ യൂസ് ചെയ്യുക എന്നുള്ള കാര്യത്തിനാണ് പ്രൊഫ്ലിഗേറ്റ് എന്ന് പറഞ്ഞാൽ. അത് വൈസ് അല്ല, ബുദ്ധിപരമായിട്ട് യൂസ് ചെയ്യാതെ വെറുതെ വേസ്റ്റ് ചെയ്ത് കളയാനാണ്. ഷീ ഈസ് വെൽ നോൺ ഫോർ ഹർ പ്രൊഫ്ലിഗേറ്റ് സ്പെൻഡിങ് ഹാബിറ്റ്സ്. അപ്പോൾ അവിടെ എന്താണ്, ഷീ ഈസ് വെൽ നോൺ ഫോർ ഹർ അൺനെസറി സ്പെൻഡിങ് ഹാബിറ്റ്സ്. ഓക്കെ, യൂസ്ലെസ് ആയിട്ടുള്ള രീതിയിൽ, വേസ്റ്റ് ആയിട്ടുള്ള രീതിയിൽ പൈസ ചിലവാക്കുന്നതിന് അവൾ ഫേമസ് ആണ്. Someone who behaves in, and അടുത്ത മീനിങ് ആണ് someone who behaves in a way that is morally wrong or who spends and wastes a lot of money. അപ്പോൾ ഇതിൽ പറഞ്ഞില്ലേ, ഒന്ന് നമ്മൾ പറഞ്ഞത് സ്പെൻസ് ഓർ വേസ്റ്റ് ലോട്ട് ഓഫ് മണി. അതല്ലാതെ മോറലി റോങ് ആയിട്ടുള്ള ബിഹേവ് ചെയ്യുന്ന ഇതിനെയും നമുക്ക് പ്രൊഫ്ലിഗേറ്റ് എന്ന് പറയാം. A person who behaves in a way which is morally wrong, okay, unethical ആയിട്ടുള്ള ബിഹേവിയർ കാണിക്കുന്നതിനെയും പ്രൊഫ്ലിഗേറ്റ് എന്ന് പറയാം. He is a drunkard and a profligate. Okay, അപ്പോൾ അവൻ എന്താണ്, ഡ്രങ്കേർഡ് ആണ്, വെള്ളം അടിയാനാണ്. എന്നിട്ട് അതേപോലെ തന്നെയാണ് എന്താണ് അയാളുടെ ബിഹേവിയർ എന്താണ്, മോറലി റോങ് ആണ്. ഓക്കെ, വെള്ളം അടിച്ചുകൊണ്ട് വല്ല ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവും. ദാറ്റ് ഇസ് വാട്ട് വി മീൻ ബൈ പ്രൊഫ്ലിഗേറ്റ് ഹിയർ. അതിന്റെ പൈസയും വേസ്റ്റ് ചെയ്യുന്നു. ഓക്കെ, സോ ദാറ്റ്സ് ഓൾ ഫോർ ടുഡേസ് വീഡിയോ. Thank you all of you. Have a great day. Please make sure revise the videos, revise the notes, then only it will help you. We'll see in the next video. Thank you. Bye bye.